നിലമ്പൂരിലെ തേക്ക് മ്യൂസിയത്തിൽ നിന്നും അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, തൊട്ടടുത്ത് അല്പം ഉൾപ്രദേശത്ത് ഒരു വെള്ളച്ചാട്ടമുണ്ടെന്നറിയാൻ കഴിഞ്ഞു. ഞാൻ അങ്ങോട്ട് യാത്ര തിരിച്ചു. അട്യൻപാറ വെള്ളച്ചാട്ടം. നിലമ്പൂരിലെ അട്യൻപാറയിലേക്ക് വന്നാൽ രണ്ടുണ്ട് ഗുണം. വെള്ളച്ചാട്ടവും കാണാം, കാട്ടിലൂടെ ട്രെക്കിംഗ് നടത്താം. കുത്തനെ ഒഴുകുന്ന സാധാരണ വെള്ളച്ചാട്ടങ്ങൾക്കെല്ലാം വ്യത്യസ്തമായി പല തട്ടുകളായുള്ള വെള്ളച്ചാട്ടങ്ങളാണ് ഇവിടെയുള്ളത്. കാട്ടിൽ നിന്നും ഒഴുകി വരുന്നതായതുകൊണ്ട് തന്നെ വേനലിലും വറ്റില്ല എന്നത് അട്യൻപാറയുടെ പ്രത്യേകതയാണ്. വനത്തിലൂടെ ഒഴുകുന്ന ഒരു സാധാരണ ഒരു ചോല മാത്രമായിരുന്നു തുടക്കത്തിൽ അട്യൻപാറ. എന്നാൽ ടൂറിസം സാധ്യതകൾ കണക്കിലെടുത്ത് സർക്കാർ വികസിപ്പിച്ചെടുത്തതാണ് ഇന്നീ കാണുന്ന അട്യൻപാറയെ. പ്രശസ്തമായ ചാലിയാർ പുഴയുടെ ഉത്ഭവസ്ഥാനം അട്യൻപാറയാണ്. അട്യൻപാറ വെള്ളച്ചാട്ടം കണ്ടതിന് ശേഷം സഞ്ചാരികൾക്ക് ആവശ്യമെങ്കിൽ ട്രെക്കിങ്ങിനുള്ള സൗകര്യം DTPC ഒരുക്കിയിട്ടുണ്ട്. വനത്തിനുള്ളിൽ 1.5 കിലോമീറ്റർ സഞ്ചരിക്കാനുള്ള അനുമതിയാണ് ലഭിക്കുന്നത്. ഒരു ഫോറസ്റ്റ് ഗാർഡ് എൻ്റെ കൂടെ വന്ന് ഗാർഡ് പരിചയപ്പെടുത്തുന്നു. ഈ ഒരു രീതിയാണ് അട്യൻപാറയിൽ DTPC ഒരുക്കുന്നത്. വളരെ മനോഹരമായ രീതിയിൽ പല തട്ടുകളായുള്ള വെള്ളച്ചാട്ടം മറ്റു വെള്ളച്ചാട്ടങ്ങളിൽ നിന്ന് അട്യൻപാറയെ വ്യത്യസ്തമാക്കുന്നു. വെള്ളത്തിൻ്റെ കരകരാരവും അത് മറ്റൊരു ഭംഗി തന്നെ. നമുക്കറിയാവുന്ന പല വെള്ളച്ചാട്ടങ്ങളും വേനലിൽ വറ്റാറുണ്ട്. എന്നാൽ കാട്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന അട്യൻപാറ ഒരു വേനലിലും ഇതുവരെ വറ്റിയിട്ടില്ല. എന്നാൽ അട്യൻപാറയ്ക്ക് മറ്റൊരു സത്യം കൂടിയുണ്ട്. പല ജീവനുകളും പൊലിഞ്ഞ ഒരു ചരിത്രം. തട്ടുകളായുള്ള അട്യൻപാറയിൽ ആഴം കുറവാണെന്നറിഞ്ഞ് കുളിക്കാനിറങ്ങുന്ന പലരും വഴുതി വീണ് അട്യൻപാറയ്ക്ക് മുന്നിൽ മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ട്. അട്യൻപാറയുടെ വെള്ളച്ചാട്ടം കാണാൻ പോകുമ്പോൾ എന്നോട് ആദ്യം പറഞ്ഞത് ആ ഒരു കഥയായിരുന്നു. കാടിൻ്റെ എല്ലാ ഭംഗികളും അട്യൻപാറയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു. കാട്ടിന് നടുവിലൂടെ ഒരു നീരുറവ, അതാണ് അട്യൻപാറ. തണുത്ത പ്രദേശത്ത് എങ്ങനെയാണോ നാം അനുഭവിക്കുന്നത്, അതേ സുഖത്തിൽ അട്യൻപാറ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ചാലിയാർ പുഴയുടെ ഉത്ഭവസ്ഥാനം എന്ന തലക്കെട്ടോടുകൂടി തുടങ്ങിയ അട്യൻപാറ ഇന്നും വറ്റാതെ ഒഴുകുന്നു. നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിൽ നിന്നും 8 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ അട്യൻപാറയിലെത്താം.
അതുകൊണ്ട് തന്നെ തേക്ക് മ്യൂസിയത്തിലെത്തുന്ന മിക്ക സഞ്ചാരികളും ആട്യൻപാറയെ സന്ദർശിച്ചാണ് മടങ്ങാറ്. ഇവിടെ വന്ന് കുളിക്കാനും മറക്കാറില്ല. ആട്യൻപാറയുടെ വരവും ആ വെള്ളത്തിൻ്റെ ഒഴുക്കും സന്ദർശകരെ ആകർഷിക്കുന്നു എന്നതാണ് പ്രത്യേകത. തണുപ്പേറിയ ആട്യൻപാറയുടെ വെള്ളം സഞ്ചാരികൾ കുപ്പിയിലാക്കി സൂക്ഷിക്കുന്നത് ഞാൻ കണ്ടു. വളഞ്ഞു പുളഞ്ഞു വരുന്ന കാട്ടിന് നടുവിലൂടെയുള്ള ആട്യൻപാറയുടെ വരവ് ഭംഗിയുള്ളതായിരുന്നു. അല്പം മഴ പൊടിയുന്നത് കൊണ്ട് ട്രക്കിങ്ങിന് എനിക്ക് പോകാൻ സാധിച്ചില്ല. DTPCയുടെ ഉദ്യോഗസ്ഥനോട് ഞാൻ സംസാരിച്ചു. ആദ്യം എന്നോട് പറഞ്ഞത് ഫോറസ്റ്റ് ഗാർഡ് വരുമെന്നും അവരുടെ കൂടെ നിങ്ങൾക്ക് യാത്ര ചെയ്യാമെന്നുമായിരുന്നു. പിന്നീട് മഴ പൊടിയുന്നത് കണ്ടപ്പോൾ അവർ വിസമ്മതിച്ചു. കാട്ടിലൂടെയുള്ള 1.5 കിലോമീറ്റർ ദൈർഘ്യമുള്ള ട്രെക്കിംഗ് അത് ആട്യൻപാറയുടെ മറ്റൊരു സവിശേഷതയാണ്. ഒരു ഫോറസ്റ്റ് ഗാർഡ് കൂടെ വന്ന് കാട് പരിചയപ്പെടുത്തുന്ന രീതിയാണ് DTPC ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ അല്പം മഞ്ഞു മൂടിയ കാലാവസ്ഥയിലാണ് ആട്യൻപാറ ഇപ്പോൾ. രണ്ട് ഭാഗത്തും തിങ്ങിയ കാടിന് നടുവിലൂടെ വെള്ളവസ്ത്രവും ധരിച്ചു വരുന്ന സുന്ദരിയെപ്പോലെ തട്ടുതട്ടുകളായി ഒഴുകുന്ന ആട്യൻപാറയെ സഞ്ചാരികൾക്കേറെ പ്രിയമാണ്. കാട്ടിനുള്ളിൽ തന്നെയാണ് ആട്യൻപാറയുടെ ഉത്ഭവം. അവിടെ തന്നെയാണ് ചാലിയാർ പുഴയുടെ ഉത്ഭവവും. ആട്യൻപാറ വറ്റാറില്ല, ചാലിയാർ പുഴയും. നിലമ്പൂരിലെ പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് ആട്യൻപാറ. ആദ്യകാലത്ത് ആട്യൻപാറയെ അറിയാത്തവർ ഒരുപാടുണ്ടായിരുന്നു. അന്ന് വെറും ഒരു ചോല മാത്രമായിരുന്നു ആട്യൻപാറ. എന്നാൽ ടൂറിസ്റ്റ് സാധ്യതയെ പരിഗണിച്ച് സർക്കാർ വികസിപ്പിച്ചെടുത്ത ഈ ആട്യൻപാറ ഇന്ന് സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ്. ആട്യൻപാറയിലേക്ക് വരുമ്പോൾ ഒരുപാട് ബോർഡുകളും ബാനറുകളും നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ആളുകൾ മരണപ്പെട്ടതിൻ്റെ വിവരങ്ങളും ശ്രദ്ധിക്കണമെന്നതിൻ്റെ അപായ സൂചനകളും ആ ബോർഡിൽ തെളിയുന്നു. ആട്യൻപാറ ഇന്നും വികസനത്തിൻ്റെ പാതയിലാണ്. പുതിയ പുതിയ സഞ്ചാരികളെ ആകർഷിക്കാനുള്ള തന്ത്രപ്പാടിലാണ് അവിടുത്തെ പ്രവർത്തകർ. ദൂരെ നിന്ന് കാണേണ്ടവർക്ക് കമ്പിവേലിക്ക് മുകളിൽ നിന്നുകൊണ്ട്, കമ്പിവേലിക്ക് പിറകിൽ നിന്നുകൊണ്ട് ആട്യൻപാറയെ വീക്ഷിക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ ചുറ്റുഭാഗത്തും കമ്പിവേലി ഇപ്പോൾ പണിതിട്ടുണ്ട്. ആളുകൾ കാണാതെ പോയാൽ അങ്ങോട്ട് കടക്കാതിരിക്കാൻ വേണ്ടിയാണത്രേ.
ഭംഗിയുള്ള ആട്യൻപാറ, പറഞ്ഞാൽ തീരാത്ത ആട്യൻപാറ. ഈ ആട്യൻപാറയിലോട്ട് ഒരു യാത്ര അത് വളരെ ഭംഗിയുള്ളതാണ്. കാടിനു മധ്യയായി വെള്ളപരവതാനി പോലെ പരന്നൊഴുകുന്ന ആട്യൻപാറ, തട്ടുതട്ടുകളായി മറ്റു വെള്ളച്ചാട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തട്ടുതട്ടുകളായി ഒഴുകുന്ന ആട്യൻപാറ. അവിടേക്കുള്ള വഴിയാണിത്. രണ്ടു ഭാഗത്തും ഭംഗിയിൽ ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ നടുവിലൂടെയാണ് ആട്യൻപാറ കാണാൻ അടുത്തോട്ട് പോകുന്നത്. വളരെ ഭംഗിയിൽ ചെടികൾ അവിടെ നട്ടുപിടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. പലതരത്തിലുള്ള ചെടികളും എനിക്കവിടെ കാണാൻ സാധിച്ചു. വളരെ തണുത്ത അന്തരീക്ഷവും നമ്മെ തൊട്ട് തലോടുന്ന തണുത്ത കാറ്റും ആട്യൻപാറയെ കൂടുതൽ ആകർഷിക്കുന്നു. ഇതാണ് ആട്യൻപാറയുടെ ടിക്കറ്റ് കൗണ്ടർ. പല പുതിയ കെട്ടിടങ്ങളും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. ആട്യൻപാറ ഇന്നും വികസനത്തിൻ്റെ പാതയിലാണ്. ഞാൻ വന്ന വഴിയാണിത്. മഴയായത് കാരണം വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നു. ഇപ്പോൾ പല കടകളും ഇവിടെ വന്നു തുടങ്ങിയിരിക്കുന്നു. ഒരുപാട് മാറ്റങ്ങൾ ആട്യൻപാറയെ കാത്തു നിൽക്കുന്നു. ചെറിയ റോഡാണെങ്കിലും നല്ല റോഡ് തന്നെ ആട്യൻപാറയിലോട്ട് സർക്കാർ പണിതിട്ടുണ്ട്. സഞ്ചാരികളെ ഒരുപാട് ആകർഷിക്കുന്ന ആട്യൻപാറ, പറഞ്ഞു കൊതി തീരാത്ത ആട്യൻപാറ.